ഇനി അടുത്തത് വീഡിയോ ആയിട്ട് നമുക്കൊരു പെട്ടി, അടുത്ത പെട്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തുറക്കാൻ വേണ്ടി കാത്തിക്കാണ്. അപ്പോൾ നമുക്ക് അൺബോക്സിങ് വീഡിയോയിലേക്ക് കിടക്കാം. ഞാൻ തുറന്നോട് പോയിട്ട് അപ്പോൾ അത് സൈറ്റ്, പിന്നൊരു എന്താ പറയുക ക്ലോക്ക്, പിന്നെ ഒരു പത്രം, പിന്നെ മഫ്റ്റ്, ഒരു പർദ്ദയും കിട്ടി, പിന്നെ ഒരു വാട്ടർ ബോട്ടില്, പിന്നെ എന്തെന്ന് പറയാൻ പറ്റും ഒരു ബൊമ്മ കിട്ടിയില്ല. വേറെ തോക്കും സാധനങ്ങളൊക്കെ കിട്ടി. എന്താ പറയുക ലോറിൻ്റെ ഇത് കിട്ടി, അതുണ്ടായിരുന്നില്ല. അപ്പോൾ പാൻറ്റ് തരാം. അപ്പോൾ ഒരു കട്ട വാങ്ങിച്ച് അത് എടുക്ക്. പിന്നെ ഒരു ഗ്ലാസും കൂടി ഉണ്ട്. ഡ്രൈവ് എടുക്കുക. പാവക്കുട്ടിനിട്ട് ഒരു ഡ്രൈവിങ്ങും മറ്റു സാധനങ്ങളും. ഇതെന്തോ സാധനം, ഒരു വണ്ടിൻ്റെ ഇതാണ് തോന്നണം. അത് കിട്ടി. അതിന് അടുത്തത് എടുത്തൂടെ. ഇത്ര ചതുരത്തിലാണ് അവർ പാക്ക് ചെയ്തത്. ഒരു കട്ട കിട്ടി, ഒരടപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരേ ഗ്ലാസും കിട്ടി കളിക്കണ. ഇതെല്ലാം കളിക്കുന്നതാവും. ആ വാട്ടർ ബോട്ടിൽ കുടിക്കണം. പിന്നെ ഒരു കട്ടയും കൂടി. അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ. ഇനി അടുത്ത വീഡിയോ ആയിട്ടും കാണാം. ബൈ ബൈ.